മെക് വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഇത് ജിക്സർ 150 BS4 വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കംപ്ലൈന്റ് ആണ്. ഞാൻ ജസ്റ്റ് ഇതിന്റെ വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇതിന്റെ വാൾവ് ലൂസ് ആയിട്ടാണ് ഈ ഒരു സൗണ്ട് വരുന്നത്. ഏകദേശം ഒരു 4 പ്രാവശ്യമെങ്കിലും ഞാൻ അതിന്റെ വാൾവ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ടൈറ്റ് ചെയ്ത് ഒരു 1-2 മാസം ഓടിക്കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലത്തെ സൗണ്ട് വരും. പിന്നെയും ടൈറ്റ് ചെയ്യും, വീണ്ടും ഇതേപോലത്തെ സൗണ്ട് വരും. ഈ ഒരു സൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് അതിന്റെ ക്യാം ഷാഫ്റ്റും അതുപോലെ തന്നെ റോക്ക് റാമുകളൊക്കെ കംപ്ലൈന്റ് വരുന്നത് കൊണ്ടാണ്. അപ്പൊ ഈ ഒരു വണ്ടിയുടെ റോക്ക് റാമും അതുപോലെ തന്നെ ക്യാം ഷാഫ്റ്റും എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും? കൂടുതലും ജിക്സർ ഈ ഒരു പുതിയ മോഡലിലൊക്കെ ഈ ഒരു സൗണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഏകദേശം അറിയാൻ സാധിക്കും. കാരണം ഒരുപാട് പേര് ഈ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിന്റെ റോക്ക് റാമും ക്യാം ഷാഫ്റ്റും മാറുന്നതിനോടുകൂടെ തന്നെ ഇപ്പൊ ഏകദേശം 40,000 കിലോമീറ്റർ വണ്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഹെഡും കൂടെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഹെഡ് പുറത്തോട്ട് അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അഴിച്ചെടുക്കുന്നതിന് മെയിനായിട്ട് നമുക്ക് അഴിക്കേണ്ടത് ആദ്യം നമുക്ക് സൈലൻസർ ഊരിയെടുക്കണം. അതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡിയൊക്കെ നമുക്ക് അഴിച്ചെടുക്കണം. ഇതിന്റെ ഇൻസുലേറ്റർ കൂടെ കംപ്ലൈന്റ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇൻസുലേറ്റർ ചെറിയ രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻസുലേറ്ററും കൂടെ ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ ഈ റബ്ബർ ഓറിങ്ങും ഹാർഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻസുലേറ്റർ കൃത്യമായി ചേഞ്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്രഷൻ ലീക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചെറിയ രീതിയിലുള്ള മിസ്സിംഗ് ഒക്കെ കാണിക്കും. നമ്മൾ ഏകദേശം പാർട്സുകളൊക്കെ അഴിച്ചെടുത്തു. അതുപോലെ സൈലൻസർ, അതുപോലെ തന്നെ എൻജിൻ മൗണ്ടിങ്, പിന്നെ ത്രോട്ടിൽ ബോഡി. ഇനി നമുക്ക് ഡയറക്റ്റ് ഹെഡ് അഴിക്കാം. അത് നമുക്ക് ഈ ഹെഡ് കവർ അഴിച്ചെടുക്കണം. ഹെഡ് കവർ അഴിച്ചെടുക്കാൻ വേണ്ടി മുകൾ ഭാഗത്ത് 2 6-ന്റെ അലങ്കി ബോൾട്ടുകളുണ്ട്. ആ 2 ബോൾട്ട് ആദ്യം അഴിച്ചെടുക്കുക. ജസ്റ്റ് ഈ വാൾവ് ഒന്ന് ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും. കണ്ടോ, വാൾവ് വീണ്ടും ലൂസ് ആയിട്ടുണ്ട്. 2-3 പ്രാവശ്യം ടൈറ്റ് ചെയ്താണ്, എന്നാലും വീണ്ടും ആ വാൾവ് ലൂസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ലൂസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ടൈമിംഗ് വീലൊക്കെ അഴിച്ചെടുക്കണം. ടെൻഷനറിന്റെ 2 ബോൾട്ട് അഴിച്ചെടുക്കുക. നമുക്ക് ഈ ടൈമിംഗ് വീൽ അഴിച്ചെടുക്കണം. 4-ന്റെ 2 അലങ്കി ബോൾട്ടാണ് അതിൽ വരുന്നത്. അതിനുശേഷം അതിന്റെ ഡീകംപ്രഷൻ ലിവർ ഊരിയെടുക്കുക. ഇനി നമുക്ക് ടൈമിംഗ് വീല് പുറത്തോട്ട് എടുക്കാം. ആദ്യം നമുക്കിതിന്റെ ഈ ഒരു ക്യാം ഷാഫ്റ്റിന്റെ മൗണ്ടാണ് അഴിച്ചെടുക്കാനുള്ളത്. ഈ ഒരു കവർ അഴിച്ചെടുക്കുക. 4 10-ന്റെ ബോൾട്ട് വരുന്നുണ്ട്.
ഒരു മൗണ്ടിനകത്താണ് നമ്മൾ റോക്ക് റാമൊക്കെ വരുന്നത്. ഈ റോക്ക് റാം അത്യാവശ്യം നല്ല ടൈറ്റും ഉണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും, നല്ല ടൈറ്റും ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്തൊരു സ്റ്റഡി പിന്ന് വരുന്നുണ്ട്. രണ്ടാമത്തത് ഈ ഭാഗത്തും വരുന്നുണ്ട്, അത് ജസ്റ്റ് ഇതിൻ്റെ അടിഭാഗത്ത് കിടക്കുന്നുണ്ട്. അതിനുശേഷം ക്യാം ഷാഫ്റ്റ് പുറത്തോട്ട് എടുക്കുക. ഇനി നമുക്ക് ഹെഡിൻ്റെ 4 ബോൾട്ട് അഴിച്ച് ഹെഡ് ഊരി എടുക്കണം. ഈ ഭാഗത്ത് ചെറിയൊരു സ്ലൈഡർ കൂടെ വരുന്നുണ്ട്, ചെറിയൊരു ലോക്ക്, ക്യാം ഷാഫ്റ്റ് ലോക്കായി ഇരിക്കാൻ വേണ്ടിയിട്ട്. ആ ലോക്കും പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ബോൾട്ടും അഴിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു ടൈമിംഗ് ചെയിൻ്റെ ഈ ഒരു എൻഡിലായിട്ട് 2 10-ന്റെ ബോൾട്ട് കൂടെ വരുന്നുണ്ട്. ആ 2 10-ന്റെ ബോൾട്ട് നമ്മൾ അഴിച്ചെടുക്കണം. അടുത്ത് നമുക്കിതിൻ്റെ ടെൻഷനർ വരുന്ന ഭാഗത്തുള്ള ടൈമിംഗ് പാഡ് കൂടെ അഴിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ ടൈമിംഗ് പാഡിൻ്റെ ലോക്ക് എന്ന് പറയുന്നത് മുകൾ ഭാഗത്താണ്. 10-ന്റെ ബോൾട്ട് വരുന്നുണ്ട്, ആ ബോൾട്ട് അഴിച്ചെടുക്കുക. എല്ലാ ബോൾട്ടുകളും നമ്മൾ അഴിച്ചെടുത്തു. അതിനുശേഷം ഹെഡ് പുറത്തോട്ട് എടുക്കാം. അപ്പം അതിൻ്റെ 2 സ്റ്റഡി പിന്നൂടെ വരുന്നുണ്ട് ഹെഡിൻ്റെ, അത് കൃത്യമായി എടുത്തു വെക്കുക. ഇപ്പോൾ ഹെഡ് നമ്മൾ പുറത്തോട്ട് അഴിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഈ റോക്ക് റാമും ഈ ക്യാം ഷാഫ്റ്റൊക്കെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു 40,000 കിലോമീറ്ററൊക്കെ വണ്ടി ഓടിയതുകൊണ്ട് തന്നെ ഈ ഹെഡൊന്ന് നമ്മൾ ലേത്തി കൊടുത്ത് ഇതിലെ കാർബൺ ഡസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഗൈഡ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ അല്ലെങ്കിൽ വാൾവ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വാൾവോ ഗൈഡോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഹെഡ് ഇതിലോട്ട് ഫിറ്റ് ചെയ്യണം. ഇതിൻ്റെ ടൈമിംഗ് ചെയിനും കൂടെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓയിലും നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ ആദ്യം ഡ്രെയിൻ ചെയ്തെടുക്കാം. ടൈമിംഗ് ചെയിൻ ചേഞ്ച് ചെയ്യുന്ന വേണ്ടിയിട്ട് നമ്മൾ മാഗ്നറ്റ് കവർ അഴിച്ച് നമ്മൾ മാഗ്നറ്റ് ഊരിയതിന് ശേഷം നമ്മൾ ടൈമിംഗ് ചെയിൻ ചേഞ്ച് ചെയ്യണം. ഞാൻ നേരത്തെ ജിക്സർ 150യുടെ ടൈമിംഗ് ചെയിൻ എങ്ങനെ ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ടൈമിംഗ് ചെയിനും ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നില്ല. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം കൃത്യമായി മനസ്സിലാവും. ഇതിലും വരുന്നത് ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നോക്കി മനസ്സിലാക്കുക. ടൈമിംഗ് ചെയിൻ നമ്മൾ പുതിയത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിനി ഹെഡ് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. അതിന് മുമ്പായിട്ട് ഈ ഒരു പിസ്റ്റന്റെ മുകളിലുള്ള ആ ചെറിയൊരു കാർബൺ ഡസ്റ്റുകളൊക്കെ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് പതുക്കെ സ്ക്രാച്ച് ആവാതെ തന്നെ അതൊന്ന് എടുത്തു കളയുക. അതിനുശേഷം ആ സിലിണ്ടറിൽ വരുന്ന 2 സ്റ്റഡി പിൻ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വരുന്ന ടൈമിംഗ് പാഡ് കൂടെ നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ടൈമിംഗ് പാഡൊക്കെ നമ്മൾ പുതിയതാണ് സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു ഹെഡ് പാക്കിംഗ് കൂടെ ഇതിലേക്ക് വെച്ചു കൊടുക്കണം. ഇപ്പോൾ ഹെഡ് നമ്മൾ ലേത്തി കൊടുത്ത് അതിൻ്റെ 2 വാൾവും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വാൾവൊക്കെ മാറി ഹെഡ് വൃത്തിയായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. വാൾവ് ഗൈഡിന് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ഹെഡ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുക. ഏകദേശം ഒരു 30,000 അല്ലെങ്കിൽ 40,000 കിലോമീറ്റർ കൂടുമ്പോൾ ഹെഡ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം, നന്നായിരിക്കും. കാരണം ഈ ഒരു കാർബൺ ഡസ്റ്റ് ഈ വാൾവിൻ്റെയൊക്കെ ഇടയിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ കംപ്രഷൻ ലോസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനുശേഷം ഹെഡ് നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കുക. ഹെഡ് കറക്റ്റായി വെച്ചു കൊടുത്തു. അതിനുശേഷം ഹെഡിൻ്റെ 4 മെയിൻ ബോൾട്ടുകളും
അതുപോലെ തന്നെ ഈ ഭാഗത്ത് വരുന്ന 2 10-ന്റെ ബോൾട്ടും ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ക്യാം ഷാഫ്റ്റും അതുപോലെ തന്നെ റോക്ക് റാമൊക്കെ ഫിറ്റ് ചെയ്തെടുക്കാം. രണ്ട് 10-ന്റെ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പുതിയ ക്യാം ഷാഫ്റ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാം ഷാഫ്റ്റിന്റെ വില എന്ന് പറയുന്നത് 965 രൂപയാണ്. ക്യാം ഷാഫ്റ്റ് വെക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഈ ഒരു ഭാഗത്തുനിന്ന് ഓയിലാക്കി കൊടുക്കുക. കാരണം ലൈറ്റുന്നത് ക്ലീൻ ചെയ്തതാണ്. ഈ ക്യാം ഷാഫ്റ്റ് വെക്കുന്നതിനോടുകൂടെ തന്നെ ആ ഒരു ലോക്കും കൂടെ ഉണ്ടാവും, നമ്മൾ നേരത്തെ അഴിച്ചത്. ആ ലോക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ക്യാം ഷാഫ്റ്റ് കറക്റ്റായിട്ട് ഈ ഭാഗത്ത് നിൽക്കുകയുള്ളൂ. ക്യാം ഷാഫ്റ്റ് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി പുതിയ റോക്ക് റാം ഫിറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗം ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. റോക്ക് റാം അഴിക്കുന്നതിന് വേണ്ടി ഈ 2 8-ന്റെ ബോൾട്ട് അഴിച്ചെടുക്കുക. എന്നാലാണ് 2 റോക്ക് റാം അഴിഞ്ഞു വരുള്ളൂ പുറത്തോട്ട്. ഈ 2 റോക്ക് റാം നമ്മൾ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ആ റോക്ക് റാം ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ 2 റോക്ക് റാമിന്റെ പിന്ന് നമ്മൾ ഊരിയെടുക്കുക. അപ്പോൾ ആ ഊരിയെടുക്കാൻ വേണ്ടി ഒരു 10-ന്റെ ബോൾട്ട് ഉപയോഗിച്ച് ആ ഒരു പിന്നിൽ ത്രെഡ് ഉണ്ടാവും, അതിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചാൽ തന്നെ ആ പിന്ന് പുറത്തോട്ട് വരും. അതിനുശേഷം റോക്ക് റാം ഊരിയെടുക്കുക. ഈ ഭാഗത്ത് വാഷർ ഉണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ രണ്ടാമത്തെ റോക്ക് റാമും പുറത്തോട്ട് എടുക്കുക. ഈ പുതിയ റോക്ക് റാം ഇതിലേക്ക് ഫിറ്റ് ചെയ്യുക. 2 റോക്ക് റാമും സെയിം ആണ്. ഇൻലെറ്റിന്റെയും എക്സോസ്റ്റിന്റെയും 480 രൂപയാണ് രണ്ടിന്റെയും വില വരുന്നത്. ആ റോക്ക് റാമിൽ തന്നെ അതിന്റെ അഡ്ജസ്റ്റിംഗ് നെറ്റൊക്കെ വരുന്നുണ്ട്. റോക്ക് റാം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. വാഷറും കൃത്യമായി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിന്റെ പിന്നിട്ട് കൊടുക്കുക. 2 റോക്ക് റാമിന്റെയും പിന്ന് വ്യത്യാസമുണ്ട്. ഒരു പിന്ന് വലുതും ഒരു പിന്ന് ചെറുതുമാണ്. ഈ ഭാഗത്ത് വരുന്ന പിന്ന് ചെറിയ പിന്നാണ്. നമ്മൾ ബോൾട്ട് ഇടുന്ന ആ ഒരു ഹോളും കൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് നിന്ന് അഴിച്ച ആ ഒരു 8-ന്റെ ബോൾട്ട് ഇട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ റോക്ക് റാമും കൂടെ അതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ബോൾട്ട് കൂടെ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. 2 റോക്ക് റാമും നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തു. അതിനുശേഷം ഈ ഒരു കവർ നമ്മൾ ഹെഡിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. റോക്ക് റാമിന്റെ കവർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഭാഗത്തു കൂടെ 2 സ്റ്റഡി പിന്ന് വരുന്നുണ്ട്. ആ പിന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു കവർ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന്റെ മുകൾ ഭാഗത്ത് വരുന്ന 4 10-ന്റെ ബോൾട്ട് ഇട്ടത് പ്രോപ്പറായി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പഴയ ക്യാം ഷാഫ്റ്റിൽ നിന്ന് ഈ ഒരു സെൻറ്ററിൽ വരുന്ന സ്റ്റഡി പിന്നും അതുപോലെ തന്നെ ടൈമിംഗ് വീലിന്റെ സ്റ്റോപ്പറും നമ്മൾ പുറത്തോട്ടെടുത്ത് ഈ ഒരു പുതിയ ക്യാം ഷാഫ്റ്റിലേക്ക് വെക്കണം. പുതിയ ക്യാം ഷാഫ്റ്റ് വരുന്ന സമയത്ത് ഇത് രണ്ടും ഉണ്ടാവില്ല. വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് അത് വാങ്ങാം. പക്ഷെ ആ സാധനമൊന്നും പെട്ടെന്ന് കംപ്ലൈന്റ് വരില്ല. നമുക്ക് ഇതിന്ന് എടുത്ത് അതിലേക്ക് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇടുമ്പോഴൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക ഉള്ളിലോട്ടൊന്നും വീഴാതെ. കാരണം ഉള്ളിലോട്ട് വീണ് കഴിഞ്ഞു പറഞ്ഞാൽ വീണ്ടും നമുക്ക് മാഗ്നറ്റ് കവറൊക്കെ അഴിക്കേണ്ടി വരും. ഇനി നമുക്ക് അടുത്തത് ഫിറ്റ് ചെയ്യാനുള്ളത് ഇതിന്റെ ടൈമിംഗ് വെച്ച് ടൈമിംഗ് വീല് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് മാഗ്നറ്റിൽ ടൈമിംഗ് നോക്കണം പിസ്റ്റൺ ടോപ്പിലാണെന്ന്. അപ്പോൾ ഈ ഒരു മാഗ്നറ്റ് കവറിന്റെ 2 ചെറിയ ഡോറും വലിയ ഡോറും നമ്മൾ അഴിച്ചെടുക്കുക.
അതിനുശേഷം കൃത്യമായ ടൈമിംഗ് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഹോളിലൂടെ നോക്കിയാൽ കാണാൻ സാധിക്കും ആ ഒരു മാഗ്നറ്റിലെ ആ ഒരു വരയും അതുപോലെ തന്നെ മാഗ്നറ്റ് കവറിന്റെ ഈ മേൽഭാഗത്തുള്ള ചെറിയ ഡോട്ടും തമ്മിൽ കറക്റ്റ് മാച്ച് ആയിരിക്കുന്ന രീതിയിൽ കൊണ്ടുവന്നു. അതിനുശേഷം ജസ്റ്റ് നമ്മളൊരു ഉറപ്പിന് വേണ്ടിയിട്ട് പിസ്റ്റൺ ടോപ്പിലാണോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. പ്ലഗ് ഇടുന്ന ആ ഒരു ഹോളിലൂടെ ജസ്റ്റ് ഒരു കണക്ടർ ഇട്ടൊന്ന് ജസ്റ്റ് നോക്കുക. കണക്ടർ നല്ല രീതിയിൽ ഉള്ളിലോട്ട് പോകുന്നില്ല, അപ്പോൾ പിസ്റ്റൺ ടോപ്പിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഡയറക്റ്റ് ഇതിലൂടെ നോക്കിയാലും പിസ്റ്റൺ കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്ത് നമുക്ക് ഇതിന്റെ ടൈമിംഗ് വീല് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ടൈമിംഗ് വീല് കറക്റ്റായിട്ട് ഏത് പൊസിഷനിലാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഈ ഒരു 34J എന്നുള്ള ആ ഒരു ലെറ്ററിന്റെ ഭാഗം മുകൾ ഭാഗത്തോട്ടും അതുപോലെ തന്നെ ഈ കാണുന്ന 2 ലൈന് നമ്മുടെ ഈ ഒരു ഹെഡിന്റെ ഈ ഒരു ഭാഗത്തോട്ടും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ടും കറക്റ്റായിട്ട് മാച്ചായി നിൽക്കുന്ന രീതിയിലായിരിക്കണം ഈ ഒരു ടൈമിംഗ് വീല് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മാഗ്നറ്റിന്റെ ആ ഒരു ടൈമിങ്ങിൽ മാറ്റം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ടൈമിംഗ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇളകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യം കൂടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ടൈമിംഗ് വീല് നമ്മൾ കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ട്. ഈ ഒരു ക്യാം ഷാഫ്റ്റിന്റെ സെൻറ്ററിലും അതുപോലെ തന്നെ ആ ഒരു നമ്മൾ രണ്ടാമതിട്ട ആ ഒരു പിന്നിലും കറക്റ്റായിട്ട് അത് പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് മാഗ്നറ്റിലുള്ള ആ ഒരു ടൈമിംഗ് മാറിയിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കണം. അതിനുശേഷം ഡീകംപ്രഷൻ ലിവർ ഇട്ട് ഇതിന്റെ 2 വോൾട്ട് നമ്മൾ ടൈറ്റ് ചെയ്തെടുക്കാം. മേൽഭാഗത്തെ ടൈമിംഗ് വീല് കറക്റ്റായി ഇട്ടു. അതിനുശേഷം താഴ്ഭാഗത്തും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, നമ്മൾ ആ വെച്ച ടൈമിങ്ങിൽ എന്തെങ്കിലും മാറ്റം വന്നോന്ന്. മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ആ ഒരു മാഗ്നറ്റിന്റെ ആ ഒരു വരയും അതുപോലെ തന്നെ കേസിൽ കാണുന്ന ഈ ഒരു ഡോട്ടും തമ്മിൽ കറക്റ്റായിട്ട് മാച്ച് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി അതിനുശേഷം നമുക്ക് ഈ ടൈമിംഗ് വീലിലേക്ക് ഡീകംപ്രഷൻ ലിവർ ഇട്ട് കൊടുക്കണം. ഈ ഒരു ഡീകംപ്രഷൻ ലിവറിൽ ഇവിടെ ഒരു കട്ട് കാണാൻ സാധിക്കും. ആ കട്ടിലേക്ക് ഈ ഒരു ടൈമിംഗ് വീലിലുള്ള ആ ഒരു ഡീകംപ്രഷന്റെ ആ ഒരു സ്പ്രിങ് കറക്റ്റായിട്ട് മാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ലെഗിലാണ് ആ ഒരു ഗാഡി വരുന്നത്. അത് ഈ ഡീകംപ്രഷന്റെ ഈ ലിവറിൽ വരുന്ന ആ ഒരു ഗാഡിയോട് കറക്റ്റായിട്ട് മാച്ച് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടോ, കറക്റ്റായി സീറ്റിംഗ് ആയി. അപ്പോൾ ഈ ഒരു ലിവർ നമ്മൾ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡീകംപ്രഷന്റെ ലിവറും കൂടെ ഷെയ്ക്ക് ആവും. അതിനുശേഷം നമുക്ക് ആ ടൈമിംഗ് വീലിന്റെ 2 ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പായിട്ട് ചെറിയൊരു വാഷർ കൂടെ വരുന്നുണ്ട്. അതിൽ വാഷർ കറക്റ്റായി വെച്ചതിന് ശേഷം അതിന്റെ 2 ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഡീകംപ്രഷൻ ലിവർ ഇതിൽ നിന്ന് വിട്ടുപോവില്ല. കണ്ടോ, കറക്റ്റായിട്ട് ഇത് വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കും. അതിനുശേഷം ഇത് ഫുൾ ടൈറ്റ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ പാഡ് കൂടെ ഇട്ട് കൊടുക്കുക, ടെൻഷനറിൻ്റെ ഭാഗത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബോൾട്ടും കൃത്യമായി ഇട്ട് കൊടുക്കുക. ഈ ഒരു ബോൾട്ടിൽ ചെറിയൊരു വാഷർ കൂടെ വരും. അത് നമ്മുടെ ടൈമിംഗ് ചെയിൻ കിറ്റിൽ തന്നെ അത് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഭാഗത്തൂടെ ഓയിൽ ലീക്ക് വരും. അതിനുശേഷം ഈ ഒരു പാഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടെൻഷനർ നമ്മൾ പഴയ തന്നെയാണ് ഇടുന്നത്. ടെൻഷനർ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പുതിയ ടെൻഷനർ പാക്കിംഗ് ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം 2 8-ന്റെ ബോൾട്ട് ഇട്ട് ആ ടെൻഷനർ ഫുള്ളായി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടെൻഷനർ കറക്റ്റായി നമ്മൾ ഫിറ്റ് ചെയ്തു. അതിനുശേഷം ടെൻഷനർ റിലീസ് ചെയ്ത് കൊടുക്കുക. ടെൻഷനർ റിലീസായി. ഇപ്പോൾ ടൈമിംഗ് വീല് ഷെയ്ക്ക് ആവുന്നില്ല. അതിനുശേഷം അതിൻ്റെ എൻഡ് ഭാഗത്തുള്ള റബ്ബർ ഇട്ട് കൊടുക്കുക. ഇതിൽ റബ്ബറാണ് വരുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വാൾവ് പ്രോപ്പറായി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വാൾവ് ടൈറ്റിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ നേരത്തെ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് നോക്കി കൃത്യമായി വാൾവ് ടൈറ്റ് ചെയ്യുക. ഇൻലെറ്റ് വാൾവ് 0.08 mm എക്സോസ്റ്റ് വാൾവ് 0.10 mm ആണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വാൾവും അതുപോലെ തന്നെ ഹെഡും റോക്കറാമൊക്കെ സീറ്റിംഗ് ചെയ്തതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ആ ഒരു അളവിൽ നിന്ന് വ്യത്യാസം വരുത്തി കുറച്ചും കൂടെ കൂടുതലായിട്ട് നമ്മൾ വാൾവ് സെറ്റ് ചെയ്ത് വെക്കുക. കുറച്ച് ഓടിയതിന് ശേഷം വാൾവ് പ്രോപ്പർ ടൈറ്റിലേക്ക് കൊണ്ടുവന്നാൽ മതി. നമുക്കിതിൻ്റെ ഹെഡ് കവറാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. ഹെഡ് കവറിൻ്റെ ബീഡിങ് പുതിയത് ഇടണം. 112 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. അതിനുശേഷം അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഹെഡ് കവർ നമ്മൾ പ്രോപ്പറായി വെച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന 2 6-ന്റെ അലങ്കി ബോൾട്ടുകൾ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് അതിലുള്ള 2 റബ്ബർ വാഷറും പുതിയതിടുക. അത് ഒരെണ്ണത്തിൻ്റെ വില 24 രൂപയാണ്. അതിനുശേഷം ആ 2 ബോൾട്ടുകളും ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. മാഗ്നറ്റ് കവറിൻ്റെ 2 ഡോറും കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് ത്രോട്ടിൽ ബോഡിയാണ് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ത്രോട്ടിൽ ബോർഡിന്റെ നമ്മൾ അയക്കുന്ന സമയത്ത് തന്നെ അതിന്റെ ഇൻസുലേറ്റർ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻസുലേറ്റർ നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ട്. ഏകദേശം 30 രൂപ വില വരുന്നുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ ഓറിങ്ങും സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ട്. ഓറിങ് 10 രൂപയുടെ അടുത്താണ് വില വരുന്നത്. 2 ഓറിങ്, അതായത് ഈ ത്രോട്ടിൽ ബോഡിയിലെ ഓറിങ്ങും അതുപോലെ തന്നെ ഈ ഇൻസുലേറ്ററിലുള്ള ഓറിങ്ങും നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ചൊന്ന് ഈ ഓറിങ് ഉള്ള സ്ഥലത്ത് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ത്രോട്ടിൽ ബോഡി ഈ ഒരു എഞ്ചിനിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇൻസുലേറ്ററിന്റെ ഓറിങ് വരുന്ന ഭാഗം ഉള്ളിലോട്ടായിട്ടാണ് ഫിറ്റ് ചെയ്യേണ്ടത്. കാരണം ഈ ത്രോട്ടിൽ ബോർഡിന്റെ ഈ ഭാഗത്ത് ഓറിങ് വരുന്നുണ്ട്, അത് പുറത്തോട്ടും. ഈ ഒരു ഇൻസുലേറ്ററിന്റെ ഓറിങ് വരുന്ന ഭാഗം എഞ്ചിന്റെ ഈ ഒരു സൈഡിലോട്ടാണ് വരുന്നത്. പുതിയ പ്ലഗ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജിക്സറിന്റെ മുഴുവൻ എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. സൈലൻസർ, നമ്മുടെ ഹെഡ് എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ടാങ്കും അതിന്റെ ത്രോട്ടിൽ ബോഡി അതിന്റെ കണക്ഷൻസ് ഒക്കെ കൊടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സൗണ്ടിൽ എന്ത് വ്യത്യാസമാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കംപ്ലൈന്റ് റെഡിയായോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ആ കംപ്ലൈൻറ്റുകളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് ഇതുപോലത്തെ കംപ്ലൈൻറ്റ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ വാൾവ് ലൂസൊക്കെ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹെഡിലെ വാൾവും ക്യാം ഷാഫ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ റോക്ക് റാമൊക്കെ ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് ലൂസ് ചെയ്താണ് നമ്മൾ ആ റോക്ക് റാം വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് നേരം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടതിന് ശേഷം കുറച്ച് ആ നോയ്സ് കാണിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ വാൾവ് ടൈറ്റ് ചെയ്യണം. പിന്നീട് ആ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.